17-ാം തീയതി രാത്രിയിൽ കേരളത്തിലെ ഇല്ലാതിരുന്ന പ്രതി എങ്ങനെ കുറ്റം ചെയ്തു എന്ന് പ്രോസിക്യൂഷൻ ചോദിക്കില്ല. കാരണം അവർക്ക് വേണ്ടത് ഒരു ഇരയെ മാത്രമായിരുന്നു. പാർസൽ സർവീസ് കമ്പനിയിൽ നിന്നും ലഭിച്ച ചന്തുവിന്റെ ട്രിപ്പ് ഷീറ്റും ഹൈദരാബാദിൽ അയാൾ താമസിച്ച രേഖകളും ഞാൻ ബഹുമാനപ്പെട്ട കോടതിക്ക് കൈമാറുന്നു. പ്രോസിക്യൂഷൻ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? തൽക്കാലം ഇല്ല യുവർ ഓണർ. യുവതിയെ ആക്രമിച്ചത് ചന്തു അല്ല എന്ന് ഇതോടെ വ്യക്തം. പിന്നെ ആര്? ബഹുമാനപ്പെട്ട കോടതിയുടെ പ്രത്യേക അനുമതിയോടുകൂടി ഒരാളെ ഹാജരാക്കാൻ അവസരം നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കോടതിയിൽ സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ. ഈ കോടതിയിൽ സത്യം മാത്രമേ ബോധിപ്പിക്കൂ. ആണ്ടവൻ അല്ലേ? അതെ. ആണ്ടവൻ എന്താണ് വെളിപ്പെടുത്താനുള്ളതെന്ന് വെച്ചാൽ ആവാം. നീതുവിനെ ആക്രമിച്ചത് ഞാനാണ്. അങ്ങനെ ആരെങ്കിലും വന്ന് എന്തെങ്കിലും വിളിച്ചു പറയാനുള്ള ഇടമല്ല ഇത്, കോടതിയാണ്. കൊട്ടേഷൻ കൊടുത്തത് ആരാണെന്ന് ആണ്ടവൻ വെളിപ്പെടുത്തി കഴിയുമ്പോൾ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ നിലപാട് മാറും. പറയൂ, ആരായിരുന്നു ആക്രമണത്തിന് പിന്നിൽ? ആ ജീവസാറും പിന്നെ ഈ നിൽക്കുന്ന കാവ്യ മേഡവും ചേർന്നാണ് എനിക്ക് കൊട്ടേഷൻ തന്നത്. അല്ല, ഞാൻ ഇയാളെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക. ഇരിക്കട്ടെ, ഇവിടെ കിടന്ന് എന്റെ ഷോ കാണിക്കണ്ട. കൂട്ടിക്കരി നിർത്തപ്പോ പറഞ്ഞത്. സോറി, എക്സ്ട്രീംലി സോറി. ഇവിടെ എന്താ നടക്കുന്നത്? ഹാജരായ പ്രതി ഹാജരാക്കിയ പ്രതിഭാഗം അഭിഭാഷകയ്ക്കെതിരെ മൊഴി കൊടുക്കുന്നു. ബഹുമാനപ്പെട്ട കോടതി പൊറുക്കണം. ആണ്ടവൻ തന്നെയാണ് ഈ കൃത്യം നിർവഹിച്ചത്. പക്ഷേ ഇയാളെ ഇവിടെ എത്തിക്കാൻ വേണ്ടി എനിക്ക് ചില നാടകങ്ങളൊക്കെ കളിക്കേണ്ടി വന്നു. ആണ്ടവനെ കുറിച്ച് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻസ് മുഴുവൻ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന് ഞാൻ കൈമാറിയെങ്കിലും ഫലമുണ്ടായില്ല. തെറ്റ് ചെയ്തത് ജീവ തന്നെയാണെന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു അവരെല്ലാം. ഒടുവിൽ എന്റെ ശത്രുക്കൾക്ക് മുൻപിൽ എനിക്ക് കെഞ്ചേണ്ടി വന്നു. കുറ്റം ഞാൻ ഏറ്റോളാം എന്ന ഉറപ്പിലാണ് അവരാണ്ടവൻ എന്ന ഈ യഥാർത്ഥ പ്രതിയെ കോടതിക്ക് വിട്ടുതന്നത്. പോലീസിനെയും ഭരണ സംവിധാനങ്ങളെയും നോക്കുകുത്തികളാക്കി ചിലർ സ്വന്തം നീതി നടപ്പിലാക്കാൻ ഇറങ്ങി തിരിച്ചാലും അവസാനത്തെ അഭയസ്ഥാനമായി പരമോന്നത നീതിപീഠമുണ്ടെന്നുള്ള ഉത്തമ വിശ്വാസം ഈ നാട്ടിലെ ഓരോ പൗരനുമുണ്ട്, എനിക്കും. അതുകൊണ്ടാണ് എന്റെ ആത്മാഭിമാനം പോലും പണയപ്പെടുത്തി ഈ നാടകം കളിച്ചത്. സത്യം ജയിക്കണം, സത്യമേ ജയിക്കാവൂ. ബഹുമാനപ്പെട്ട കോടതിയുടെ വിലപ്പെട്ട സമയം അല്പനേരം എനിക്ക് തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. പറഞ്ഞോളൂ. യുവതിയുടെ വയറ്റിൽ വെച്ച് കൊല്ലപ്പെട്ട കുഞ്ഞ് എന്റെ ഭർത്താവിന്റെ ചോരയല്ല എന്ന് തെളിയിക്കാൻ ഞാൻ ആദ്യം ആഗ്രഹിക്കുന്നു. നിന്നോടും നിന്റെ ഭർത്താവിനോടും ഇനി സംസാരമൊന്നുമില്ല, പ്രവൃത്തി മാത്രമേ ഉള്ളൂ. ഞാൻ
കണ്ണേട്ടന് നിങ്ങളോട് എന്ത് ദ്രോഹമാണ് ചെയ്തത്? അത് പറ നിങ്ങൾ രണ്ടുപേരും ചേർന്നാ എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയത്. അതിന് മാപ്പില്ല. നിങ്ങളുടെ കുഞ്ഞാണെന്ന് നീ ഇതുവരെ അംഗീകരിച്ചിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെ അതിന്റെ അച്ഛൻ നിങ്ങളാകും? അവൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അതാണ് സത്യം. ഈ ധ്യാനാണ് മരിച്ചുപോയ ആ കുഞ്ഞിന്റെ അച്ഛൻ. ഒബ്ജക്ഷൻ യുവർ ഓണർ. ഇത്തരം ഒരു വീഡിയോ ക്ലിപ്പ് ആർക്കും ഉണ്ടാക്കാം. വീഡിയോ ക്ലിപ്പുകൾ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ തെളിവാകില്ലെന്ന് പ്രതിഭാഗം അഭിഭാഷകയ്ക്ക് അറിയാമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതെനിക്കറിയാം. ഈ കേസിൽ ഗൂഢാലോചന നടന്നതായി തെളിയിക്കാൻ വേണ്ടിയല്ല ഞാൻ ഈ വീഡിയോ ക്ലിപ്പ് ഇവിടെ ഹാജരാക്കിയത്. വരാനിരിക്കുന്ന ഒരു നിയമയുദ്ധത്തിന്റെ തുടക്കമായിട്ടാണ് ഞാൻ ഈ വീഡിയോയെ കാണുന്നത്. 1000 കുറ്റവാളികൾ നിയമത്തിന്റെ സൂചിപ്പഴുതിലൂടെ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന് നമ്മുടെ ആപ്തവാക്യം സംരക്ഷിക്കപ്പെടണം. അതിനുവേണ്ടി കോടതിക്ക് സ്വീകരിക്കാവുന്നതും അല്ലാത്തതുമായ എല്ലാ തെളിവുകളും ഞാൻ ഹാജരാക്കും. നേരത്തെ പറഞ്ഞല്ലോ, എന്റെ അവസാനത്തെ അഭയസ്ഥാനത്തിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നതെന്ന്. ബഹുമാനപ്പെട്ട കോടതി ക്ഷമിക്കണം. ഇവിടെ തോറ്റാൽ നഷ്ടപ്പെടുന്നത് എന്റെ ജീവിതമായതുകൊണ്ട് ഞാൻ അല്പം ഇമോഷണലായിപ്പോയി. കോടതി തെളിവായി സ്വീകരിക്കാൻ പാടില്ലാത്ത ഒരു ഓഡിയോ ക്ലിപ്പ് കൂടി ഞാൻ പ്ലേ ചെയ്യുകയാണ്. ഇന്ന് രാവിലെ കോടതി പരിസരത്ത് വെച്ച് ആണ്ടവനെന്ന ഈ പ്രതി എന്നോട് പറഞ്ഞതാണിത്. ഇന്ദിരാഭായി പറഞ്ഞതുപോലെ ഗർഭപാത്രം ലക്ഷ്യം വെച്ച് തന്നെയായിരുന്നു ഓരോ അടിയും. ആ കൊച്ചിന് ഇനി കുഞ്ഞുണ്ടാവുമെന്ന് സാക്ഷാൽ ആണ്ടവന് മാത്രമേ അറിയൂ. കോടതിയിൽ പറയേണ്ടത് എന്താണെന്ന് ആണ്ടവൻ അറിയാം. ആരും പഠിപ്പിച്ചേരണ്ട. ഞാനിത് കേൾപ്പിച്ചത് എന്തിനാണെന്നറിയാമോ യുവറോണ്? ഇന്ദിരാഭായി എന്ന പേര് ഈ കേസിലെ പ്രതിയുടെ നാവിൽ നിന്ന് നിങ്ങളെല്ലാവരും കേൾക്കാൻ വേണ്ടി മാത്രമാണ്. കേസിൽ പ്രസക്തമല്ലാത്തവരുടെ പേരുകൾ ഇവിടേക്ക് വലിച്ചെടുക്കേണ്ട കാര്യമില്ല. പ്രസക്തമാണോ അല്ലയോ എന്ന് കോടതി വിശ്വസിക്കുന്ന തെളിവടക്കം കോടതിയെ ബോധ്യപ്പെടുത്താൻ തുടങ്ങുകയാണ് ഞാൻ. ഇന്ദിരാഭായി എന്റെ ഭർത്താവിന്റെ പ്രതി എന്നാരോപിക്കപ്പെട്ട് റിമാൻഡിൽ കഴിയുന്ന ജീവയുടെ ഇളയമ്മയാണ്. അവരും മകൾ ശിവാനിയും ആക്രമിക്കപ്പെട്ട യുവതിയോടൊപ്പമാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഞാൻ അവരെ പോയി കണ്ടിരുന്നു. ഭർത്താവിനെ രക്ഷിച്ചെടുക്കാൻ ആരോഗ്യം മറന്ന് രാപ്പകലില്ലാതെ ഓട്ടമില്ലായിരുന്നോ? അതുകൊണ്ടാവും. അതേടി, ആണ്ടവനെ ഇറക്കി നീതുവിനെതിരെ കളിച്ചത് ഈ ഇന്ദിരാഭായി തന്നെയാ. എന്തിനാന്നറിയോ? നിന്നെ കുരുക്ക ജീവയല്ല എന്റെ ലക്ഷ്യം, നീയായിരുന്നു. ഞാൻ പറഞ്ഞിട്ടാ നീതുവിന്റെ മുമ്പിൽ വെച്ച് കൊട്ടേഷൻ നിന്റേതാണെന്ന് ആണ്ടവൻ വിളിച്ചു കൂവിയത്. ആണ്ടവൻ നാളെ കോടതിയിൽ ഹാജരാവും. ആണ്ടവനെ മാപ്പു സാക്ഷിയാക്കാന്ന് ACP അശോക് കുമാർ വാക്ക് തന്നിട്ടുണ്ട്. കോടതിയിലെത്തി നീതുവിനെ ആക്രമിക്കാൻ കൊട്ടേഷൻ തന്നത് നീയാണെന്ന് അയാള് പറയും. 1, ആണ്ടവന് 500,000 രൂപ കൂടി കൊടുക്കണം, അതും നിന്റെ അക്കൗണ്ടിൽ നിന്ന്. മനസ്സിലായി.
ഞാൻ ഈ ക്രൂരത ചെയ്തതിന്റെ തെളിവ് അല്ലേ? ആ അത് വേണം. ഞങ്ങൾ ചെല്ലുമ്പോ അമ്മ ദുർമുഖം കാട്ടാൻ പാടില്ല, സന്തോഷത്തോടെ തന്നെ ഞങ്ങളെ സ്വീകരിക്കണം. വാ മോളെ. യുവതി ആക്രമിച്ച കേസിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും പ്രോസിക്യൂഷൻ പ്രതികളാക്കി ഹാജരാക്കിയിരിക്കുന്ന ജീവ, ചന്തു എന്നിവർ നിരപരാധികളാണെന്നും ബഹുമാനപ്പെട്ട കോടതിക്ക് ഇതിനകം ബോധ്യമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒബ്ജക്ഷൻ യുവർ ഓണർ, പ്രതിഭാഗം അഭിഭാഷക ഹാജരാക്കിയിരിക്കുന്ന വിഷ്വലിന്റെ സി ഡി പ്രോസിക്യൂഷന് കിട്ടണം. നിലനിൽക്കാത്ത ഒരു കേസിന്റെ സി ഡി കിട്ടിയിട്ട് പ്രോസിക്യൂഷന് എന്ത് പ്രയോജനം കിട്ടുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല യുവർ ഓണർ. ആണ്ടവനെ മാപ്പ് സാക്ഷിയാക്കി എന്നെയും ജീവയും കുരുക്കാനുള്ള ഗൂഢാലോചനയാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട കോടതിക്ക് മുൻപിൽ തകർന്നു വീണിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഒരാളെ കൂടി വിസ്തരിക്കാൻ ഞാൻ ബഹുമാനപ്പെട്ട കോടതിയോട് അനുവാദം തേടുകയാണ്. കോടതി മുറിയിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത സംഭവങ്ങളാണ് ഇവിടെ ആവർത്തിക്കുന്നത്. പ്രതിയുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് പകരം അനാവശ്യമായ ഹർജികൾ നൽകി കോടതിയുടെ വിലപ്പെട്ട സമയം പാഴാക്കുകയാണ്. എല്ലാ ചിട്ടുവട്ടങ്ങളും പാലിച്ച് കീഴ്വഴക്കങ്ങളും ബോധ്യപ്പെട്ടാണ് ബഹുമാനപ്പെട്ട കോടതി എന്ന് വാദം കേൾക്കാൻ തുടങ്ങിയത്. അതെ, ACP അശോക് കുമാറിനെ കൂടി വിസ്തരിച്ചാലേ ഈ കേസിലെ ഗൂഢാലോചന പൂർണ്ണമായും കോടതിക്ക് ബോധ്യമാകൂ. ഗ്രാന്റഡ്. യുവതിയെ ആക്രമിച്ച കേസിന്റെ അന്വേഷണ സംഘ തലവനായതിനു ശേഷം താങ്കൾ സ്വീകരിച്ച നടപടികൾ അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. FIR കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അന്വേഷണം പൂർത്തിയായാൽ ഫൈനൽ റിപ്പോർട്ട് സമർപ്പിക്കും. ഈ പറഞ്ഞ FIR തന്നെ നിങ്ങൾ രണ്ടു പ്രാവശ്യം സമർപ്പിച്ചു. ആദ്യം കാവ്യ എന്നെ പ്രതിയാക്കിയും പിന്നെ ജീവയെ പ്രതിയാക്കിയും. ആ, അങ്ങനെ ചില തിരുത്തലുകൾ ചില കേസുകളിൽ വേണ്ടി വരാറുണ്ട്. ഈ കേസിൽ തന്നെ ഇനി ഒരു തിരുത്തുകൂടി വേണ്ടി വരും അല്ലേ? വൈരാഗ്യം തീർക്കാൻ വേണ്ടിയാണ് ഈ രണ്ടുപേരെയും നിങ്ങൾ ഈ കേസിൽ കുടുക്കിയതെന്ന് ഞാൻ ആരോപിച്ചാലോ? നിഷേധിക്കും. ഒരു നിയമപാലകൻ എന്ന നിലയിൽ എന്റെ ഡ്യൂട്ടി മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ജീവയുടെ കുടുംബത്തോട് താങ്കൾക്ക് പൂർവ്വ വൈരാഗ്യം ഇല്ലെന്നാണോ താങ്കൾ വാദിക്കുന്നത്? എനിക്ക് ആരോടും ഒരു വൈരാഗ്യവും ഇല്ല. ഇതേ കോടതിയുടെ പരിഗണനയിലുള്ള രണ്ട് കേസുകൾ ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. CC 212/2018 കൃത്യനിർവഹണത്തിലിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ച യുവാവിനെ കസ്റ്റഡിയിലെടുത്ത കേസ്. കൃത്യനിർവഹണത്തിലിരുന്ന ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഈ നിൽക്കുന്ന ACP അശോക് കുമാർ ആയിരുന്നു. ഇദ്ദേഹത്തെ മർദ്ദിച്ചു എന്ന് ആരോപിക്കപ്പെട്ട യുവാവ് എന്റെ ഭർത്താവ് ജീവയും. കേസ് തള്ളിപ്പോയി. ഇനി CC 248/2018 കലാക്ഷേത്ര എന്ന സ്ഥാപനം തട്ടിയെടുക്കാൻ ചിലർ നടത്തിയ ശ്രമത്തിനെതിരെയുള്ള കേസ്. അതിൽ പ്രതിസ്ഥാനത്തുണ്ട് ഇതേ അശോക് കുമാർ. കലാക്ഷേത്ര എന്റെ കുടുംബമാണ്. ആ കേസ് ഇപ്പോഴും തുടരുകയാണ്. സ്വന്തം അധികാരസ്ഥാനവും പദവിയും ദുരുപയോഗം ചെയ്ത് ജീവയോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടുമുള്ള കുടിപ്പക തീർക്കുകയായിരുന്നു. പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേടായ ഈ ഉദ്യോഗസ്ഥനെന്ന് ഇനിയും കൂടുതൽ തെളിയിക്കേണ്ട കാര്യമില്ല. ഇതുവരെ ഹാജരാക്കപ്പെട്ട പ്രതികളിൽ ആണ്ടവൻ മാത്രമാണ് കുറ്റവാളിയെന്ന് ബോധ്യമായ സാഹചര്യത്തിൽ മറ്റു പ്രതികളെ വിട്ടയച്ചും മറ്റൊരു അന്വേഷണ ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ കേസ് അന്വേഷണം തുടരാനും ഉത്തരവിടാൻ ദയവുണ്ടാവണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
യുവതിയെ ആക്രമിച്ച കേസിൽ അന്വേഷണം തൃപ്തികരമല്ലെന്ന് വിലയിരുത്തുന്ന കോടതി ആണ്ടവൻ എന്ന പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് കേസ് മറ്റൊരന്വേഷണ ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ അന്വേഷിക്കാൻ ഉത്തരവിടുന്നു. തുടരന്വേഷണത്തിൽ സഹകരിക്കും എന്ന ഉപാധിയോടെ ജീവ, ചന്തു എന്നീ പ്രതികളെ കുറ്റവിമുക്തരാക്കാൻ ഈ കോടതി ഉത്തരവിടുന്നു. ജാമ്യം കിട്ടുമെന്ന് പോലും പ്രതീക്ഷിക്കാതെയാ രാവിലെ സബ് ജയിലിൽ നിന്ന് ഇറങ്ങിയത്. എന്നിട്ടിപ്പോ ഞാൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞു. എനിക്ക് ഉറപ്പായിരുന്നു കണ്ണേട്ടന് ജാമ്യം കിട്ടാനല്ലോ ഞാൻ ശ്രമിച്ചത്, കുറ്റവിമുക്തനാക്കാനല്ലേ. വക്കീലിന്റെ നിയമപരിജ്ഞാനോ അല്ല, ഒരു ഭാര്യയുടെ നിശ്ചയദാർഢ്യമാ ഇന്ന് ഈ വിധി നേടിത്തന്നത്. പരിഹസിച്ചവരുടെയും കൂക്കി വിളിച്ചവരുടെയും മുൻപില് ഇനി എന്റെ കണ്ണേട്ടന്റെ തല ഉയർന്നു തന്നെ നിൽക്കും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ സൽപ്പേരും കരിയറും ഇനി കണ്ണേട്ടനെ വീണ്ടും തേടിയെത്തും. എനിക്കിപ്പോ അതിലൊക്കെ പ്രധാനമാ ഈ സ്വാതന്ത്ര്യം. വീണ്ടും നിന്റെ ഒപ്പം നമ്മൾ ആഗ്രഹിച്ച ജീവിതത്തിലേക്ക്. കൺഗ്രസ്, കാവ്യ ഇന്ന് തകർത്തു. കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് ഹർജി തയ്യാറാക്കാൻ പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അഭിനന്ദനം എനിക്ക് മാത്രമല്ല ശ്രീക്കും അർഹതപ്പെട്ടതാ. ഇന്നലെ മുതൽ ഈ കേസിന് വേണ്ടി ഓടുകയല്ലായിരുന്നു ശ്രീയും. ഒരുപാട് നന്ദിയുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിന്, കൂടെ നിന്നതിന്. ഇനി ഒരു പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ. Wish you all the best. Thank you. Thank you. Bye. സാറിനെ കൂടെ കണ്ടിട്ട് പോ. എന്തിനു, ആകെ നാണം കെട്ടി നിക്കോ? നീ വാ. ആ അശോക് സാറേ, ഞാൻ കൊണ്ട് വിളിക്കാം. സാറിന് തരാൻ വേണ്ടി ഒരു സ്ട്രോങ് ഗിഫ്റ്റ് ഞാൻ അഖിലിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. സമയം കിട്ടുമ്പോ ചെന്ന് വാങ്ങിച്ചോളാം കേട്ടോ സാറേ. എന്ന് കരുതി ഞാൻ സാറിനെ വിട്ടു എന്നൊന്നും കരുതണ്ട. അധികം താമസിക്കാതെ നമ്മൾ തമ്മിൽ വീണ്ടും ഒന്ന് കാണും. അന്ന് സാറിന്റെ തലയിൽ ഈ തൊപ്പി കാണില്ലെന്ന് മാത്രം. വരട്ടാതോ, ഇതൊക്കെ ഞാൻ കുറെ കണ്ടതാ. കണ്ടതൊന്നും അല്ല,
ഇനി കാണാൻ പോകുന്നത്. തനിക്ക് എന്നെ തല്ലണമെങ്കിൽ തൻ്റെ ലോക്കപ്പിലെ ഇരുട്ടിൽ തിരിച്ച് തല്ലില്ല എന്നുറപ്പോടെ ഞാൻ നിന്ന് തരണം. പക്ഷെ എനിക്കത് വേണ്ട. പകൽ വെളിച്ചത്തിൽ 10 പേര് കാണുക തന്നെ പട്ടിയെ തല്ലുന്ന പോലെ ഞാൻ തല്ലിച്ചതയ്ക്കും. കാത്തിരുന്നോ? കൃത്യം 14 ദിവസം മുൻപ് ഇതേ സ്ഥലത്ത് വെച്ച് ഞാൻ പറഞ്ഞ വാചകം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങൾ ഇന്നത്തെ ദിവസം നാണം കെട്ട് തല കുനിച്ച് നിൽക്കുമെന്ന്. നിങ്ങളുടെ മുമ്പിൽ ഞാനും എന്റെ ഭർത്താവും പുഞ്ചിരിയോടെ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുമെന്ന് നോക്ക്. ഞങ്ങളുടെ മുഖത്ത് കാണുന്നില്ല ആ സന്തോഷം. വരട്ടെ സാറേ. അതുവരെ ഇവരിവിടെ തന്നെ ഉണ്ടാവുന്നതാ നമുക്കും നല്ലത്. വെറുതെ വിടില്ല ഞാൻ.